എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിലേക്ക് ഞാൻ ഒരു 300 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പൂള, കപ്പ, കൊള്ളി, പിന്നെ അതിലേക്ക് വേണ്ടത് കുമ്പളങ്ങ, പിന്നെ പച്ചമുളക്, മസാലകൾ, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ഇപ്പോൾ രാവിലത്തെ ഭക്ഷണത്തിന് ഉണ്ടാക്കട്ടെ. ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ സാവധാനം എല്ലാം ഉണ്ടാക്കുള്ളൂ. ഞാനിത് പത്തിരിക്ക് കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടി ചിരകിയെടുത്ത് വറുത്ത് വെച്ച് കാണിച്ചു തരും കേട്ടോ. ഇനിയിപ്പം വറുത്തരയ്ക്കണമെന്നില്ല, പച്ചക്ക അരച്ചാലും മതി. ഞാനങ്ങനെ ചിലപ്പോൾ പച്ചക്കാവും, ചിലപ്പോൾ വറുത്തിട്ടാവും. ഏതായാലും നോക്കാം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി അത് അടുപ്പത്തേക്ക് വെക്കട്ടെ. അടുപ്പത്തേക്ക് വെക്കാൻ കുക്കറിലിട്ടിട്ട് കാണിക്കാം കേട്ടോ. അത് ഞാനിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. പിന്നെ കുമ്പളങ്ങ ഇട്ട് കൊടുക്കട്ടെ. പിന്നെ സവാള, തക്കാളി, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്. ഈ കപ്പ ഞാനിത് വാട്ടി ഒന്ന് വെച്ചിട്ടുണ്ട് വെള്ളം ഊറ്റാനായിട്ട്. അപ്പോൾ ആ വെള്ളം ഊറ്റി വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് സാവധാനം അതിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. 1 ടീസ്പൂണ്, 1.5 ടീസ്പൂണ് മുളക് പൊടി. ഇത് ഞങ്ങളുടെ നാട്ടിൽ കല്യാണങ്ങൾക്കൊക്കെ തലേന്ന് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ, നാടൻ കറി. മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.25 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ളു ഗരം മസാലപ്പൊടി, പിന്നെ വളരെ കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, കല്ലുപ്പാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിരുമ്പി കൊടുക്കാം. തിരുമ്പട്ടെ കേട്ടോ, നല്ല പോലെ തിരുമ്പണം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ആവശ്യത്തിന് നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം വെന്ത് കഴിഞ്ഞ് ഒരു 4 വിസിൽ വരണോട്ടെ. എന്നാലേ ഇതിൽ കുമ്പളങ്ങി ഇതൊക്കെ അതിലേക്ക് ചേർന്ന് കിട്ടുള്ളൂ. ഇറച്ചി വേറൊന്നുമില്ല. അത്യാവശ്യം നല്ല മൂപ്പുള്ള കോഴിയെ കൊണ്ട് 4 വിസിൽ ഒഴിക്കുക, അല്ലെങ്കിൽ 2-2.5 വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഈ പൂള ഞാനുണ്ടല്ലോ വേവിച്ച് വെള്ളം ഊറ്റിയിട്ടുണ്ട്. വെള്ളം ഊറ്റാതെ നമ്മൾ പൂള വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊഴുപ്പ് കൂടുതലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം ഊറ്റുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ പൂള വയ്ക്കുമ്പോൾ. പിന്നെ എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്ത ആൾക്കാർക്കൊക്കെ പറഞ്ഞു തരാമെന്നുള്ളത് കേട്ടോ. ഇനി അതിൽ നിന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ. തീ കത്തിക്കട്ടെ കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കാൻ നേരം വൈകി. ഞായറാഴ്ച ദിവസം എല്ലാ അടിക്കലും തുടക്കലും തിരുമ്പലും കൂടി കഴിഞ്ഞിട്ട് അടുക്കളയിൽ കിടക്കുള്ളൂ. അപ്പോഴേക്ക് ഏട്ടനൊക്കെ നേരം വൈകുന്നുണ്ട്. എന്നാലും ഞാൻ വേഗം ഉണ്ടാക്കട്ടെ. ഈ പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ആ പത്തിരി ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ. ചിക്കൻ ഈ കറിക്ക് ഞാൻ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കണേ. പ്രഭാത ഭക്ഷണമായിട്ട് എനിക്ക് എല്ലാവർക്കും അതാണ്. സാവധാനം ഉണ്ടാക്കേണ്ട ദിവസം മാത്രമേ പത്തിരിയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ പത്തിരിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയേണ്ട കാര്യമാണല്ലോ. അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഇത് 2-4 വിസിൽ വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഒപ്പം ഞാൻ പത്തിരിക്ക് പൊടി വാട്ടി കുഴച്ച് വയ്ക്കട്ടെ കേട്ടോ. പത്തിരിക്ക് പൊടി വാട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. ഇത് ഞാൻ പെട്ടെന്നൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. വാട്ടി ഇരിക്കണമെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. ഞാൻ രാവിലത്തെ തിരക്കാണ് കാണുന്നത് കേട്ടോ. രാവിലെ നമ്മളെ തിരക്കുണ്ടല്ലോ, അതാണ്. വേഗം ഒന്ന് കുഴച്ചെടുത്തിട്ട് ചുട്ടെടുക്കട്ടെ. ഒരു അരമണിക്കൂറായി ഞാൻ വാട്ടിയിട്ട് ഞാനത് അടച്ച് വെച്ചതായിരുന്നു. നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. എന്നിട്ട് ഞാനത് കുഴച്ചെടുക്കുന്നത്. ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറ് കേട്ടോ. വാട്ടിയിട്ട് അവിടെ വയ്ക്കും. നമുക്ക് എന്നിട്ട് നല്ലപോലെ കുഴച്ച് അതിൽ ചുട്ടിട്ട് കാണിച്ചു തരാം. ഇനി ഇതൊക്കെ കാണാൻ നിൽക്കുമ്പോഴേക്ക് ഏട്ടന് നേരം നിൽക്കും. എൻ്റെ വീഡിയോ പറഞ്ഞാൽ ചീത്ത അറിയാൻ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് കേൾക്കണ്ട. ശരി, ഞാനിപ്പോൾ പെട്ടെന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ കുറച്ച്
കുറച്ച് നാളികേരം എടുത്തിട്ട് ഒന്ന് വറക്കുന്നുണ്ട് ഞാൻ. അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇതിൻ്റെ അപ്പുറത്ത് ചിക്കൻ വേവണുണ്ട് കേട്ടോ. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ തീയൊന്ന് കൂട്ടി വെച്ച് ഓരോന്ന് ഇളക്കി. ചിക്കൻ കറിക്ക് തേങ്ങ അരക്കണില്ല വിചാരിച്ചില്ല. പേട്ടം വന്ന് അരച്ചാൽ അതാ രസം ഉണ്ടാവുള്ളൂ. കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. കാരണം എന്താ പറയുക, നമ്മൾ പൂളിടുന്നുണ്ടല്ലോ, അപ്പോൾ അത് നല്ല കൊഴുപ്പുണ്ടാവും കറിക്ക്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഗരം മസാല, പട്ട, ഗ്രാമ്പ്, ഇലക്കൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. അതൊക്കെ നമ്മൾ ഗരം മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം അത് മൂത്ത് വരട്ടെ. ഇത്രയും മൂത്താൽ മതി കേട്ടോ. നല്ലപോലെ മൂക്കണ്ട, ഇത്ര മൂത്താൽ മതി. അപ്പോൾ അത് നല്ലോണം പാകമായിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും ഇതാ ഈ ചിക്കൻ വെന്ത് കിടക്കുകയാണ്. ആ ചിക്കൻ്റെ പ്രഷറൊക്കെ കളഞ്ഞിട്ട് ഈ തേങ്ങ അരച്ച് ഒഴിക്കുമ്പോൾ ഇനി കാണിച്ചു തരാം. അപ്പോൾ അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ കപ്പ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഈ കപ്പ ഉണ്ടാകുമ്പോഴേ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചാൽ മതി. കാരണം ഇതിൻ്റെ കൊഴുപ്പന്നെ ഉണ്ടാവും ഈ കറിയിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് മതി. ഏതായാലും ഇത് ഒന്നുകൂടി ഒന്ന് ചേർന്ന് വരുമ്പോഴേക്ക് ഞാൻ നാളികേരം അരക്കട്ടെ കേട്ടോ. ഇവിടെ കിടന്ന് തിളക്കട്ടെ. പൂളേക്കും ഇതിലേക്കൊക്കെ കുറച്ച് എരിവുളിയൊക്കെ പിടിക്കണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അതിൽ അതും കൂടി കഴിക്കാൻ ചേർന്നുണ്ട്. ഈ കപ്പ ഉണ്ടാവുകൊണ്ട് അത് ചേരുമ്പോൾ നല്ല രസമുണ്ട് കഴിക്കാൻ. അപ്പം അതാണ് കിടന്ന് തിളച്ചൊന്ന് ചേർന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ തേങ്ങ അരച്ച് വരട്ടെ കേട്ടോ. വറുത്ത് വെച്ച തേങ്ങ അരച്ച് വരട്ടെ. അപ്പോൾ അതിലേക്ക് തേങ്ങ അരച്ചൊഴിച്ചാലോ. അത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല വെന്ത് ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തൊട്ട് കഴിക്കാൻ. ഞാൻ നല്ലോണം ഒന്ന് നാവുമ്പോഴൊക്കെ ഒന്ന് വെച്ച് നോക്കി. ആഹാ, എന്താ ടേസ്റ്റ് എന്നറിയാം. ഭയങ്കര ടേസ്റ്റ്. കുമ്പളങ്ങയൊക്കെ ഇട്ട് നമ്മൾ കല്യാണത്തിൻ്റെ തലേന്നൊക്കെ വയ്ക്കുമല്ലോ അങ്ങനത്തെ കറി. പക്ഷെ അതിൽ തേങ്ങ പച്ചയ്ക്ക് കുറച്ച് അരയ്ക്കുള്ളൂ കേട്ടോ. കുറച്ചായിട്ട് ചിലവരൊക്കെ അരയ്ക്കും, ചിലവർ അരയ്ക്കൂല. ഇതിൽ ഞാൻ കുറച്ച് വറുത്തരച്ച എന്താ പറയുക, പത്തിരിക്കായിട്ടാണ് കേട്ടോ ഞാൻ വറുത്തരച്ചത്. നല്ല സൂപ്പർ കറി, നല്ല ടേസ്റ്റ് കൊണ്ട് കഴിക്കാൻ. അടിപൊളി കറി. ഞാൻ കഴിച്ചേട്ടാ. ഞാനൊന്ന് നാവുമ്മൽ വെച്ച് നോക്കി. ആദ്യമായിട്ടാണ് അങ്ങനെ വെച്ച് നോക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അതിൻ്റെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ 2 കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതും കൂടി അതിലേക്ക് വറുത്തൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ, പത്തിരീൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് പറയണം, ഒക്കെ ചെയ്യണേ പ്ലീസ്. 2-3 മിനിറ്റ് വീഡിയോ കാണണം. അത് മൂത്തിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡി. എന്താ റെഡിയായി. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ പത്തിരിയും കൂടി ഉണ്ടാക്കിയിട്ട് ഏട്ടൻ ഭക്ഷണം കഴിക്കണേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം.
അച്ഛനാണ് ഞാൻ പരീക്ഷിക്കാൻ കൊടുത്തത് കേട്ടോ. പരീക്ഷണ വസ്തുവായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം അച്ഛൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ട് ചേട്ടാ? സൂപ്പറായിട്ടുണ്ടോ? ഇത് ഞാൻ എന്നോ പറയണതാണ്. നാളെ ഒരു നമ്മൾ ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കിയില്ലേ? അപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? അച്ഛൻ്റെ അഭിപ്രായം കേട്ടു. ഇനി ഇവിടെ വേറൊരാളും കൂടി ഉണ്ട്, ഒരു ടെസ്റ്റർ. ആ ടെസ്റ്ററും കൂടി ഓക്കെ പറയണം. അതാരാന്നറിയാം, എൻ്റെ മകനാണ്. ഓന് എന്തുണ്ടാക്കി കൊടുത്താലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ, ഇല്ലെങ്കിൽ അവൻ നീക്കി വെച്ചോൻ പോകും. അപ്പോൾ നമ്മൾ ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അത് നന്നായിട്ടുണ്ട് എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായില്ലേ? അച്ഛൻ്റെ മുഖം കാണിച്ചു തരാം. ഇതുണ്ടോ? അച്ഛൻ്റെ മുഖത്തൊരു ഇരുട്ടാണ്, ലൈറ്റില്ല. ഭാഷ എത്തണല്ലേ? അപ്പോൾ ഞാൻ ഓഫാക്കട്ടെ? അപ്പോൾ സൂപ്പറല്ലേ? അപ്പോൾ കറി കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും രസമുണ്ടെന്ന് പറയുന്നുണ്ട് ഏട്ടൻ. ഇനി ബാക്കി പത്തിരി ഞാൻ ഉണ്ടാക്കട്ടെ. എന്നാൽ ശരി, എന്നാൽ ഓക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളും പറയണം കേട്ടോ.